വീട്ടിലിപ്പോ പഴയ രസമൊന്നുമില്ല, ഫുൾ ഡേ എല്ലാരും ഫോണിലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ പലഹാരം ഒന്ന് ട്രൈ ചെയ്തോ കേട്ടോ. എന്താണെന്ന് മനസ്സിലായില്ലേ, നമ്മുടെ പിടിയും വറുത്തരച്ച നാടും കോഴിയുമാണ് കേട്ടോ. എന്താണെങ്കിലും നമ്മുടെ ഈ ഒരു പലഹാരം എന്ന് പറയുന്ന ഒരു വികാരം തന്നെയാണ് കേട്ടോ. ഞാനിത് ഏറ്റവും കൂടുതൽ കഴിച്ചേക്കുന്നത് നിലമ്പൂർ ചെന്നിട്ടാ കേട്ടോ. നമ്മുടെ വീട്ടിലിങ്ങനെ ഇതിനൊന്നും ടൈം കളയാനും മെനക്കെടാനും ഒന്നും ആരും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ നിലമ്പൂർ ചെന്നിട്ട് എപ്പോഴും ഞങ്ങൾ അവധിക്കലും അമ്മ ഇത് ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ. അപ്പം ഉണ്ടാക്കുമ്പോഴാണ് അതിനേക്കാൾ രസം. എല്ലാവരും കൂടെ ഇരുന്ന് കൊണ്ട് ഈ ഓരോ ഉരുളകളൊക്കെ ശരിയാക്കി അതിൻ്റെ ഇടയിൽ വർത്താനങ്ങളും കളിയും ചിരിയും നല്ല രസമാണ് കേട്ടോ. ലാസ്റ്റ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അതിനേക്കാൾ ഉപരിയാണ്. അപ്പം ഇന്നത്തെ ഈ ബിസി ലൈഫിൽ ആർക്കും പരസ്പരം മുഖത്ത് നോക്കാൻ സമയമില്ലാത്ത സമയങ്ങളിൽ എല്ലാവരും ഒത്തുകൂടിപ്പിക്കാൻ പറ്റിയൊരു പലഹാരമായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. അതിൻ്റെ കൂടെയുള്ള ഈ വറുത്തരച്ച കോഴി എന്ന് പറയുന്നത് അതിലും സൂപ്പറായിട്ടോ. നമ്മുടെ വറുത്തരച്ച കോഴിക്കറിയുടെ ലാസ്റ്റ് അമ്മ ഒരു കടുകും കൂടെ പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു കേട്ടോ. എൻ്റെ പൊന്ന് സാറേ ഒന്നും പറയണ്ട, ഒരു പ്രത്യേക വികാരം തന്നെയായിരുന്നു. പിന്നെ പ്രവാസികളായിട്ടുള്ള ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് ക്ഷമിച്ചേരി കേട്ടോ, ഒന്നും തോന്നരുത് കേട്ടോ. നമുക്ക് നാട്ടിൽ വന്നിട്ട് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പ്രശ്നം വീട്ടിലുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, എല്ലാത്തിനെയും പിടിച്ചിരുത്തിയിട്ട് ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ പിടിയും കോഴിക്കറി ആക്കിക്കോട്ടോ.